രാജ്യത്ത് വാക്സിൻ ഉൽപ്പാദനം പരാജയപ്പെടുന്നതിൻ്റെ പാപഭാരം ഏൽക്കേണ്ടി വരുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. അതുകൊണ്ടാണ് കോവിഷീൽഡ് വാക്സിൻ എടുക്കുന്നതിനുള്ള രണ്ടാം ഡോസിനുള്ള ഇടവേള 12 മുതൽ 16 വരെ ആഴ്ചയാക്കി ഉയർത്താൻ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ കോവിഡ് വിദഗ്ധ സമിതിയുടെ ശുപാർശ വന്നിരിക്കുന്നത്. വാക്സിൻ ഉൽപ്പാദനം പ്രതീക്ഷിച്ച നിലയിൽ നടക്കുന്നില്ല. അപ്പോൾ പിന്നെ ചെയ്യാവുന്ന ഏക പരിഹാരമെന്ന് പറയുന്നത് വാക്സിൻ എടുക്കുന്നതിനുള്ള കാലാവധി അങ്ങ് നീട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. നേരത്തെ 6 മുതൽ 8 ആഴ്ചയ്ക്കകം രണ്ടാമത്തെ ഡോസ് എടുക്കണമെന്നായിരുന്നു. അത് ഈ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെയും ആസ്ട്രാസെനക്കയുടെയും ഒക്കെ നിലപാട് യു കെ അംഗീകരിച്ച് യു കെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച കാലാവധിയായിരുന്നു 6 മുതൽ 8 ആഴ്ച വരെ. ഫെബ്രുവരി മാസമായപ്പോൾ ലോകാരോഗ്യ സംഘടനയും അവരുടെ വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരം കോവിഷീൽഡ് വാക്സിൻ എടുക്കുന്നതിനുള്ള ഇടവേള 6 മുതൽ 8 ആഴ്ച വരെയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അങ്ങനെയാണ് നമ്മുടെ സർക്കാരും 6 മുതൽ 8 ആഴ്ച എന്ന് ഉയർത്തിയത്. നേരത്തെ അത് 2 ആഴ്ചയായിരുന്നു. അപ്പോൾ 2 മുതൽ 4 ആഴ്ച, അതായത് 28 ദിവസം, അത് 6 മുതൽ 8 ആഴ്ച വരെ ഉയർത്തി. ഇപ്പോൾ അത് 12 മുതൽ 16 ആഴ്ച വരെ ഉയർത്തുകയാണ്. പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട് പുതിയ പഠനങ്ങളൊന്നും വന്നിട്ടില്ല. പുതിയ നിർദ്ദേശങ്ങളൊന്നും ലോകാരോഗ്യ സംഘടനയുടെ ഭാഗത്ത് നിന്നോ ആസ്ട്രാസെനക്കയുടെ ഭാഗത്ത് നിന്നോ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളങ്ങ് മാറ്റുകയാണ്. അതിൻ്റെ കാരണമെന്താണ് എന്ന് നാം ഊഹിച്ചുകൊള്ളുക. കോവിഷീൽഡ് വാക്സിൻ ഉൽപ്പാദനം പ്രതീക്ഷിച്ചതുപോലെ നടക്കുന്നില്ല. രാജ്യം ഗുരുതരമായ വാക്സിൻ ക്ഷാമത്തെ നേരിടാൻ പോവുകയാണ്. അപ്പോൾ ആളുകളുടെ തിക്കും തിരക്കും ഉണ്ടാവുകയും അതൊരു വലിയ ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നീങ്ങുകയും ചെയ്തേക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് വാക്സിൻ എടുക്കാനുള്ള കാലാവധി അങ്ങ് നീട്ടിക്കളയുന്നു. കോവിഡ് മുക്തരായവർക്ക് 12 ദിവസം കഴിഞ്ഞാൽ വാക്സിൻ എടുക്കാമെന്നായിരുന്നു ആദ്യം നൽകിയിരുന്ന നിർദ്ദേശം. ഇപ്പോൾ പറയുന്നു 6 മാസം കഴിഞ്ഞ് എടുത്താൽ മതിയെന്ന്. ഒരു കുഴപ്പവുമില്ല, ഒന്നിനും ഒരു കുഴപ്പവുമില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പറയും വാക്സിൻ എടുത്തില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്നത് കൊണ്ട്, ഇന്ത്യയിൽ പശുക്കൾ ധാരാളം ഉള്ളതുകൊണ്ട്, ഇന്ത്യയിൽ പശുമൂത്രം ഇങ്ങനെ റോഡിലൊക്കെ ഉള്ളതുകൊണ്ട്, ഇന്ത്യയിൽ മരങ്ങളുള്ളതുകൊണ്ട്, ഇന്ത്യയിൽ ഗംഗാനദി ഉള്ളതുകൊണ്ട്, ഇന്ത്യയിൽ യമുനാ നദി ഉള്ളതുകൊണ്ട്, ഇന്ത്യയിൽ രാമക്ഷേത്രമുള്ളതുകൊണ്ട്, ഇന്ത്യയിൽ ചാണകമുള്ളതുകൊണ്ട് നമുക്കാർക്കും കൊറോണ വരില്ല. അതുകൊണ്ട് നിങ്ങളാരും വാക്സിൻ എടുക്കണ്ട എന്ന് നാളെ ഒരു ശുപാർശ വന്നാലും നമ്മൾ അത്ഭുതപ്പെടാനില്ല. ആ തരത്തിലാണ് നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ഭരണകൂടം. അല്ലെങ്കിലൊന്ന് ഓർത്തു നോക്കൂ, അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പ്രകാരം ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള വാക്സിൻ രണ്ടാം ഡോസ് എടുക്കുന്നതിന് അവർ ഒരു കാലാവധി നിശ്ചയിച്ചത് ഇവിടെ വാക്സിൻ ക്ഷാമമുണ്ട് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കാതിരിക്കാൻ വേണ്ടി ബോധപൂർവം അത് 12 മുതൽ 16 വരെ ആഴ്ചയാക്കി മാറ്റുകയാണ്. അതായത് 3-4 മാസം കഴിഞ്ഞെടുത്താൽ മതി എന്നുള്ളത്. അപ്പോഴേക്കെങ്കിലും വാക്സിൻ ഉൽപ്പാദനം നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും എന്ന് ഈ ഭരണകൂടം ചിന്തിക്കുകയാണ്. ഇതുതന്നെയാണ് സാർ ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്നത്, പരാജയമാണ് ഈ ഭരണകൂടമെന്ന്, വാക്സിൻ്റെ കാര്യത്തിൽ തികഞ്ഞ തോൽവിയാണ് എന്ന്, മനുഷ്യനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. അതുതന്നെയാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. സുപ്രീം കോടതി ചോദിച്ചത് നിങ്ങളുടെ നയമെന്ത് എന്ന്. ഇപ്പോൾ ബോധ്യമാകുന്നുണ്ട് നിങ്ങൾ ഈ ഒളിച്ചുകളി നടത്തിയതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്ന്.